നമസ്കാരം. സ്റ്റാർബേർഡ് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാൽ വഴുതിയാൽ കുഴിയിൽ തന്നെ. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കാത്തത് വലിയ ഭീഷണിയാകുന്നു. 20 കോടി രൂപ അനുവദിച്ചിട്ടും പണി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു. കീഴൂരിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പരിക്കേറ്റ 3 പേരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരിക്കൂർ പാലത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആദ്യഘട്ടത്തിൽ കാട് വെട്ടിത്തെളിച്ച് കൈവരികൾ നന്നാക്കുകയാണ്. തുടർന്ന് ടാറിങ്ങും നടക്കും. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിനുള്ള അവഗണന ഒഴിവാക്കുക, റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു ഉപരോധം. 20 കോടി രൂപ നവീകരണത്തിനായി അനുവദിക്കുകയും കരാർ നൽകുകയും ചെയ്തിട്ടും അറ്റകുറ്റപ്പണി പോലും നടത്തുന്നതിന് തയ്യാറാക്കാത്തതിനെ തുടർന്ന് റോഡിൽ യാത്ര ദുരിതമായി. വാഹനങ്ങൾ കടന്നു പോകുന്നതിനും നടന്നു പോകുന്നതിനും പോലും കഴിയാത്ത രീതിയിൽ തകർന്നു കിടക്കുകയാണ് ഇവിടം. വലിയ കുഴികളും നിറയെ ചെളിവെള്ളവും കാരണം ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് കഴിയുന്നില്ലെന്ന് മാത്രമല്ല അപകടങ്ങളും പതിവായിരിക്കുകയാണ്. ഇരിക്കൂർ മുതൽ മഞ്ഞാങ്കിരി വരെയുള്ള ഭാഗമാണ് മെക്കാഡൻ ടാറിംഗ് ഉൾപ്പെടെയുള്ള നവീകരണം നടത്തേണ്ടത്. എന്നാൽ മഞ്ഞാങ്കിരി മുതൽ ബ്ലാത്തൂർ ടൗൺ വരെയുള്ള ഭാഗത്ത് മാത്രമാണ് പേരിനെങ്കിലും നിർമ്മാണം നടത്തിയിട്ടുള്ളത്. പല സ്ഥലത്തും ഗതാഗതത്തിനും തടസ്സമാകുന്ന നിലയിൽ കരിങ്കുപാലങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ പാതി വഴിയിലാണുള്ളത്. റോഡുകൾ തകർന്ന് വലിയ കല്ലുകൾ കൂടിക്കിടക്കുന്നതും കുഴികളുള്ളതും കാരണം വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങേണ്ട അവസ്ഥയാണ്. പല സംഘടനകളുടെയും നേതൃത്വത്തിൽ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ കരാറുകാരന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഇഴയുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് ബുധനാഴ്ച റോഡ് ഉപരോധം നടത്തി. ഇന്ന് ഈ റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകുവാൻ പോലും സഞ്ചരിക്കാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിൽ ഈ റോഡ് പാടെ തകർന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിക്കുമ്പോഴാണ് ഇത്തരമൊരു സമരപരിപാടിയുമായി യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് വരേണ്ടി വരുന്നത്. നമുക്കറിയാം, വളരെ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡ് വളരെ കാലങ്ങളായിട്ട് ഇത്തരത്തിൽ മോശപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും ചിന്തിക്കേണ്ടുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും യോജിച്ചുകൊണ്ട് ഒരു പോരാട്ടത്തിനിറങ്ങേണ്ടുന്ന ഒരു സമയത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഒരുപാട് കുട്ടികളടക്കം സഞ്ചരിക്കുന്ന റോഡിനകത്ത് ഈ റോഡിൻ്റെ സുഗമമായിട്ടുള്ള ഒരു യാത്രക്ക് തീരെ സൗകര്യമില്ലാത്ത രീതിയിലേക്ക് ഇത് അധപ്പതിച്ചു പോയി എന്നുള്ളത് ഈ നാട്ടിലെ അധികൃതർ തുടർന്ന അവഗണനയുടെ ഭാഗമാണ്. രാഷ്ട്രീയം പറയുകയാണ് ധരിക്കരുത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇതിനകത്ത് ചില രാഷ്ട്രീയങ്ങളൊക്കെ ഉണ്ട്. ഒരു പാർട്ടി വളരെയധികം കുത്തകപരമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് മുൻതൂക്കമുണ്ടായിരുന്നിട്ട് കൂടി കല്യാട് ബ്ലാത്തൂർ പ്രദേശങ്ങളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയുള്ള അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ റോഡ് തടയൽ എന്നുള്ളത്. ഇനിയും ഈ റോഡിനോട് അവഗണന തുടരുകയാണെങ്കിൽ ഇതിനും വലിയ പ്രക്ഷോഭങ്ങളെ നേരിടേണ്ടതായിട്ട് വരും എന്ന് അധികൃതർ മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഈ റോഡിനോട് അവഗണന തുടർന്ന് അധികൃതരുടെ കണ്ണു തുറപ്പിക്കുന്ന രീതിയിലേക്ക് പ്രക്ഷോഭ പരിപാടികളുമായിട്ട് യൂത്ത് കോൺഗ്രസും പോലെയുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ. ഇരിട്ടിയിൽ സ്വകാര്യ ബസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ഇന്നോവയും ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇരിട്ടി കീഴൂരിൽ വാഹനാപകടം. ഇരിട്ടി കീഴൂർ കൂളിച്ചേമ്പ്രയിൽ ബസ്സും ഇന്നോവ കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇന്നോവയും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇന്നോവ യാത്രികരായ തില്ലങ്കേരി കാവുമ്പാടി സ്വദേശികളായ മുഹൻസിൻ, മുനീർ, ഫായിസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ 3 പേരെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് 2:30 കൂളിച്ചമ്പ്ര പെട്രോൾ പമ്പിന് മുൻവശത്തായിരുന്നു അപകടം. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിരെ വരുന്ന ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തിൽ ഇന്നോവ പൂർണ്ണമായും ബസിന്റെ മുൻഭാഗവും തകർന്നു. അപകടത്തെ തുടർന്ന് ഇരിട്ടി മട്ടന്നൂരിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
ഇരിക്കൂറിലെ പൊതുശ്മശാനം 31-ാം തീയതി ഉദ്ഘാടനം ചെയ്യും. കാലങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇരിക്കൂർ പഞ്ചായത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ശ്മശാനം പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങുന്നു. കാലങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഇത്. ഈ മാസം 31-ന് ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനം. പ്രകൃതി സൗഹൃദമായി നിർമ്മിച്ചിരിക്കുന്ന പുതിയ ശ്മശാനം ജനങ്ങൾക്കും ഒട്ടും ദോഷമില്ലാത്ത സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്നും വീടിന്റെ പരിസരങ്ങളിൽ നിന്നും ഒരുപാട് അകന്നുമാറി പുതിയ ശ്മശാനം സ്ഥിതി ചെയ്യുന്നു. ഇരിക്കൂർ പഞ്ചായത്തിന്റെ പല കോണുകളിൽ നിന്നുള്ളവരും ആശ്രയിക്കുന്ന ശ്മശാനം കൂടിയാണിത്. മരണം സംഭവിച്ചാൽ സംസ്കരിക്കുന്നതിന് വീട്ടുവളപ്പിൽ ആവശ്യമായ സൗകര്യങ്ങളില്ലാത്തവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഉപകാരപ്പെടുന്നതാണ് ഇത്. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായ ശ്മശാനത്തിൻ്റെ സമർപ്പണം ഈ വരുന്ന 31-ാം തീയതി വൈകിട്ട് 4 മണിക്ക് പൊളിഞ്ഞ ദേവിദാസൻ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇരിക്കൂർ പഞ്ചായത്തിൽ പൊതു ശ്മശാനം ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് വർഷങ്ങളായി നമ്മതിൻ്റെ പിന്നാമ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. വളരെ അധികം സന്തോഷമുണ്ട്. നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്കും പൊതു ശ്മശാനം ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് വിഷമത അനുഭവിച്ചുകൊണ്ട് തന്നെ അതിന് ശാശ്വത പരിഹാരം നമ്മുടെ ഇരിക്കൂർ പഞ്ചായത്തിലെ ശാന്തിതീരം എന്നൊരു ശ്മശാനത്തിൻ്റെ സമർപ്പണം ബഹുമാനപ്പെട്ട ഇരിക്കൂർ MLA KC ജോസഫ് അവറുകൾ, അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുമേഷ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടി 31-ാം തീയതി ശനിയാഴ്ച, 31-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്നു. സമരിറ്റൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രൈം സപ്പോർട്ടേഴ്സ് മീറ്റ് ഒപ്പം എന്ന പേരിൽ ചെങ്ങളായിൽ വെച്ച് നടന്നു. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർമാൻ PP രാഘവൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ABN ജോസ് അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസേഷൻ ഓഫ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് അസിസ്റ്റന്റ് ആൻഡ് മാനേജ്മെന്റിന്റെയും സമരിറ്റൻ ഹോം യൂണിറ്റിന്റെയും ഒപ്പം സൗഹൃദ സംഘത്തിന്റെയും യോഗം നെല്ലിക്കുന്നിൽ ചേർന്നു. ABN ജോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PP രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിരാലംബരായ വയോജനങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം വീടുകളിൽ കിടപ്പിലായ രോഗികൾക്ക് ആശ്രയമാകുന്ന ഒരു സാന്ത്വന കേന്ദ്രവും സമരിറ്റൻ ഭവനത്തിന്റെ ഭാഗമായി ഉയരുകയാണ്. ജീവകാരുണ്യപരമായ ഇടപെടലുകളിലുള്ള പൊതുസമൂഹത്തിന്റെ നിർമ്മിതിക്കായി ഒപ്പം എത്തുന്നവരുടെ പ്രാദേശിക യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. സാന്ത്വന പരിപാലനം എന്ന വിഷയത്തിൽ ശ്രീ KD ജോസ് ക്ലാസ് എടുത്തു. ശ്രീ ഭാസ്കരൻ വലിയാൽ, ഫാദർ തോമസ് കല്ലിടുക്കിൽ, VD ജോസ്, മമ്മുഹാജി, AP മുനീർ, ജോസഫൈൻ കുര്യാക്കോസ്, KK ചാക്കോ, ഫാദർ ബിനു പൈമ്പളിൽ, അബ്രഹാം തോണക്കര എന്നിവർ സന്ദേശം നൽകി സംസാരിച്ചു. ചെറുപുഴ വള്ളിത്തോട് മലയോര മേഖലയിലെ പ്രധാന പാലത്തിന് കമ്മിറ്റി രൂപീകരിച്ചു. ആലക്കോട് കരുവഞ്ചാൽ പാലങ്ങളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് MLA KC ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി നടക്കുന്ന മലയോര ഹൈവേയുടെ ചെറുപുഴ മുതൽ വള്ളിത്തോട് വരെയുള്ള ഭാഗത്തെ പ്രധാന പാലങ്ങളിൽപ്പെട്ട ആലക്കോട് കരുവഞ്ചാൽ പാലങ്ങളുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആലക്കോട് വ്യാപാര ഭവനിലും കരുവഞ്ചാൽ വ്യാപാര ഭവനിലും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗം ചേർന്നു. ആലക്കോട് നടന്ന യോഗത്തിൽ KC ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. ആലക്കോട് പാലത്തിന് 4 കോടി രൂപയും കരുവഞ്ചാൽ പാലത്തിന് 5 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. പാലങ്ങളുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശം സർക്കാരിൽ നിന്ന് ലഭിച്ചതായി MLAയും വകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. പാലങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ അലൈൻമെന്റ് അനുസരിച്ച് നിർമ്മാണത്തിനാവശ്യമായ സഹായം നൽകുന്നതിനായി 2 ഇടങ്ങളിലും ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചു. ആലക്കോട് ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VP ഗോവിന്ദൻ, പഞ്ചായത്ത് പ്രസിഡന്റ് മോളി മാനുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോയി കൊന്നക്കൽ, ആലക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് C മോഹനൻ, KP ബാബു, തോമസ് പെക്കത്താനം, അജിത് വർമ്മ, K സജി, സിജി ഗോപൻ, മുഹമ്മദ് ഖലീൽ, ബാബു ജോസഫ്, KM ഹരിദാസ് എന്നിവർ പ്രസംഗിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിട ഉദ്ഘാടനവും വിജയോത്സവവും ജൂലൈ 11 മണിക്ക് നടന്നു. ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഒപ്പം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KP സുമേഷ് അധ്യക്ഷനായി. ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജയപാലൻ മാസ്റ്റർ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടത്തി. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അലക്സാണ്ടർ സമ്മാനദാനം നിർവഹിച്ചു. ശ്രീ MG ഷൺമുഖൻ, മധു ലക്ഷ്മി വിലാസം, CM കുര്യാക്കോസ്, CM ശശി മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നിരവധി പരിപാടികൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക.
ജീവകാരുണ്യ പ്രധാനമായ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ നമ്മുടെ ഈ ജില്ലയിലെ എല്ലാ രംഗങ്ങളിലും ബഹുമുഖമായ പരിപാടികൾ കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തുകളൊന്നാണ് ശ്രീ സുരേഷ് നേതൃത്വം നൽകുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഞാൻ ജില്ലക്കാരനായ കൂടെയുള്ള അനുഭവം പറയാം. BSNL ജീവനക്കാരുടെ റിലേ നിരാഹാര സമരത്തിന് തുടക്കമായി. കണ്ണൂർ ജനറൽ മാനേജർ ഓഫീസിന് മുന്നിൽ ആരംഭിച്ച സമരം TV രാജേഷ് MLA ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ വിഹിതം അടിസ്ഥാന ശമ്പളത്തിൽ കണക്കാക്കുക. വകുപ്പ് മന്ത്രി വാക്കുപാലിക്കുക. BSNL വികസനം അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നിഷേധത്തിനെതിരെയുമാണ് യൂണിയനുകളുടെയും അസോസിയേഷനുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിരാഹാര സമരം ആരംഭിച്ചത്. ഏറ്റവും ലാഭകരമായ ഒരു മേഖലയായി, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സെക്ടറായി നമ്മുടെ രാജ്യത്ത് ടെലികോം മേഖല മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ BSNLനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ BSNL ലാഭവിഹിതത്തിൽ വലിയ ഇടിവുണ്ടാകുന്നു. BSNLന്റെ മാർക്കറ്റ് പങ്കാളിത്തം കുറഞ്ഞു വരികയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ റിലയൻസിന്റെ ജിയോ ഇൻട്രൊഡ്യൂസ് ചെയ്തത് 2015-ലാണ്. ഇന്ന് അവരുടെ മാർക്കറ്റ് ഷെയർ 13.7%. ഏതാണ്ട് 14% മാർക്കറ്റ് ഷെയർ ജിയോ എന്ന് പറയുന്ന റിലയൻസിന്റെ കമ്പനിക്കുണ്ട്. എന്നാൽ BSNLന്റെ മാർക്കറ്റ് ഷെയർ BSNLും MTNലും ചേർന്നാൽ അത് 9. ജില്ലാ സെക്രട്ടറി കൊടക്കാടൻ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. KP ജിനേഷ് അധ്യക്ഷനായിരുന്നു. P രാധാകൃഷ്ണൻ, വിജയമോഹനൻ, രമാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. മോട്ടോർ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. CITU ജില്ലാ സെക്രട്ടറി K അശോകൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കർത്തവ്യമാണ് ട്രാൻസ്പോർട്ടേഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ഒട്ടിച്ച് ഓടിക്കുന്ന വാഹനങ്ങൾ ഏതെല്ലാമുണ്ടോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള അനുബന്ധ തൊഴിൽ മേഖലയിൽ ആരൊക്കെ പണിയെടുക്കുന്നുണ്ടോ അവരെയെല്ലാം പിച്ച എടുപ്പിക്കുന്നതിന് മാത്രം ഉതകുന്ന ഒരു ബില്ലാണ് ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. എന്താണ് ഉദ്ദേശം? ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമനിർമ്മാണങ്ങൾ, നടപടികൾ, നയങ്ങൾ. റോഡ് സേഫ്റ്റി ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് മോട്ടോർ വ്യവസായ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. രാജ്കുമാർ കരുവാരത്ത് അധ്യക്ഷനായിരുന്നു. CP സന്തോഷ് കുമാർ, MK രവീന്ദ്രൻ, K ജയരാജൻ, M രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ സർവകലാശാല NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് സെൻസൈഡ് കോളേജ് നമുക്ക് തുടങ്ങായത് ഇപ്പം പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഈ നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് NDRF അവരുമായിട്ട് അവരുടെ കൂടെ നമുക്ക് എന്താണ് ഡിസാസ്റ്റർ റിലീഫ് തുടങ്ങാനായിട്ട് NSSന് വലിയൊരു ഭാഗം ഉണ്ടാവും. അതേപോലെ പാലിയേറ്റീവ് കെയർ തുടങ്ങിയാണ് കോർഡിനേറ്റർ പറഞ്ഞത് എന്നത് അല്ലേ. പക്ഷേ ഇവിടെ ക്യാൻസർ സെൻറ്റർ ഉണ്ട്, നമ്മുടെ തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്റർ. അവിടുത്തെ ഡയറക്ടർ വന്നിരുന്നു ഇന്നലെ മിനിയാന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം മയാലുമായിട്ട് മലബാർ ക്യാൻസർ സെൻറ്ററും ആയിട്ട് അവരെ കൂടെ നമുക്ക് പാലിയേറ്റീവ് കെയർ അത് അത്യാവശ്യമുള്ളൊരു ഇന്ന് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് പാലിയേറ്റീവ് കെയർ. അപ്പോൾ NSSന് ഈ വേറെ
പ്രോ വൈസ് ചാൻസലർ PT രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. MV പത്മനാഭൻ, ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത്, ഡോക്ടർ ഓമന പങ്കൻ, റഹീന KV തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാൽവഴുതിയാൽ കുഴിയിൽ തന്നെ. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കാത്തത് വലിയ ഭീഷണിയാകുന്നു. 20 കോടി രൂപ അനുവദിച്ചിട്ടും പണി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു. കീഴൂരിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പരിക്കേറ്റ 3 പേരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരിക്കൂർ പാലത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആദ്യഘട്ടത്തിൽ കാട് വെട്ടിത്തെളിച്ച് കൈവരികൾ നന്നാക്കുകയാണ്. തുടർന്ന് ടാറിങ്ങും നടക്കും. വാർത്തകൾ സമാപിക്കുന്നു.